രണ്ട് പേരുടെ സ്റ്റേജിൽ കുടിക്കട്ടെ, കുഴപ്പമില്ല. ഒന്ന് സജിയാണ്, സജി വരണം, സജി പോളും വരണം. നമ്മള് കഥയുടെ ഒരു ഭാഗം മാത്രമേ നമ്മളിവിടെ കണ്ടുള്ളൂ. നമുക്ക് മറുവശം കൂടെ ഞാൻ പറയാൻ വേണ്ടിയാണ് രണ്ടുപേരും വരാൻ പറഞ്ഞു. സജി ഞാൻ പറഞ്ഞതിന് കുഴപ്പമില്ല, പറഞ്ഞു. സജി മോളാണ്, സജിക്കൊരു സജി ഉണ്ടായിരുന്നു. സജിയുടെ ഭാര്യയുടെ പേര് സജിയായിരുന്നു. രണ്ടുപേരും മസ്കറ്റിലായിരുന്നു. സജി എന്ന് പറയുമ്പോഴത് സജി ഇന്ന് ഇങ്ങനെയൊരു സജിയാവാനുള്ള കാരണം മരിച്ചുപോയ സജിയാണെന്ന് പറയും. അവര് സ്റ്റാർട്ടിങ് ഇൻ ദി സ്ക്രാച്ച്, ജീവൻ തുടങ്ങിയ രണ്ടുപേരും ഡൂയിങ് വെൽ നൗ. ഇപ്പൊ സജ്ജിയെ നമുക്ക് നഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാല്, ഞാൻ പലപ്പോഴും ഇപ്പോഴും മസ്കറ്റിൽ പോകുമ്പോൾ ഞാൻ അവിടെ സജ്ജിയെ കാണും. ഈ സജ്ജിയല്ല, മറ്റേ സജ്ജിയെ കാണും. സജ്ജിയുടെ പൂജാമുറിയിലെ ദൈവങ്ങൾക്കിടയിൽ മറ്റേ സജ്ജിയുടെ ഒരു പത്രം ഉണ്ട്. സജ്ജി വീട്ടിൽ നിന്ന് ഇറങ്ങി എന്ത് പരിപാടിക്ക് പോകുമ്പോഴും സജി ആദ്യമേ വിളക്ക് കത്തിച്ച് പെർമിഷൻ ചോദിക്കുന്നത് ആ സജ്ജിയോടാണ്. അപ്പൊ നമ്മൾ കാണുന്ന മറ്റു മുഖം കൂടിയുണ്ട്. അതായത് നമ്മൾ എന്ന് പറയാറില്ല, അതായത് രോഗിയാണിപ്പോ ഒരു ഉപേക്ഷിച്ചു പോകുന്ന ഭർത്താക്കന്മാരൊക്കെ ഇന്ന് വ്യത്യസ്തമായ മറ്റു കാര്യം ഞങ്ങൾ പറഞ്ഞു. സജിയുടെ അമ്മയ്ക്ക് സുഖമില്ല, സജിയുടെ മറ്റേ സജിയല്ല മരിച്ചുപോയ സജിയുടെ അമ്മയ്ക്ക് സുഖമില്ലെങ്കിലും ഇപ്പോഴും ആ ചികിത്സ മുഴുവൻ ഏറ്റെടുത്ത് കൂടെ നിന്ന് ചികിത്സിക്കുന്ന സജി ഈ മോളാണ്. ആരെങ്കിലും ചെയ്യണമെന്ന് ആലോചിച്ചാണ്. അപ്പൊ നമ്മൾ കാണുന്ന ഇതുപോലത്തെ ധാരാളം ധാരാളം നല്ല മനസ്സുകൾ കൂടി എൻ്റെ കൂടെയുണ്ട്. കാരണം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണെന്ന് പറയാറുണ്ട് പലപ്പോഴും. ഒരാൾ കൂടിയുണ്ട്, അവരൊക്കെ വേറെ കാര്യമുണ്ട്. ഏ രണ്ടുപേരും കൂടെ പറഞ്ഞു, ജൂബിലി പഠിച്ച് പുറത്ത് വരാറുണ്ട് അവിടെ. അവരും മോനും കൂടെ വരാം. രണ്ടുപേരും കൂടെ പറഞ്ഞു, പ്ലീസ് കം, പ്ലീസ് പ്ലീസ് പ്ലീസ്. പോയ രണ്ടുപേരും കൂടെ ഉണ്ടല്ല. ഞാൻ നോക്കിയിരിക്കും, അവിടെ കുനിഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല. പറയാൻ കുഴപ്പമില്ല. ഞാൻ ചികിത്സിച്ച എൻ്റെ ചികിത്സ കണ്ടിരുന്നു ഒരു ഡോക്ടറാവണമെന്ന് ആഗ്രഹിച്ച് പഠിച്ച് ഡോക്ടറാണ്. പലപ്പോഴും പറയാറുണ്ട്, അതായത് രോഗിയായിരുന്ന സമയത്ത് അച്ഛനെ ചികിത്സിക്കുന്ന കണ്ടുകൊണ്ട് എനിക്ക് ഒരു പ്രചോദനം നിലയ്ക്കുന്നതിന് വന്ന് ഡോക്ടറാവുകയാണ്. അങ്ങനെ ഒരു വശമുണ്ട് എൻ്റെ അകത്ത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും നമ്മൾ അറിയാറില്ല അതിൻ്റെ മറുവശവും മറ്റുമൊക്കെ. അതിൻ്റെ ഒരു ഉദാഹരണം കാണിച്ച കാരണം എന്താ വെച്ചാൽ, ഇന്ന് നിങ്ങളിവിടെ അവതരിപ്പിച്ച കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ 10 മടങ്ങ് മർദ്ദത്തോടെ പലരുടെയും മനസ്സിൽ കയറി കാണും. അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഈ നാടകം വിജയമാണ്. അപ്പൊ അതിനെ സാധിക്കേണ്ടതിനെ മാത്രം ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എനിക്കിവിടെ വരാൻ സാധിച്ചാലും എന്നെ ഒരു 25-30 വർഷം പുറകോട്ട് പോയി അവിടുന്ന് എന്നെ ഇന്നത്തെ നിലയ്ക്ക് കൊണ്ടുവന്ന നിങ്ങളുടെ ഓരോ കഥ ഓരോ മനുഷ്യരും ഒക്കെ തിരിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് വലിയ കാര്യമായിട്ട് ഞാൻ കാണുകയാണ്. ഒരിക്കൽ കൂടെ നന്ദി, നമസ്കാരം. സാർ ഒരു 5 മിനിറ്റ് കൂടി ഇവിടുത്തെ നമ്മുടെ